Kerala State Planning Board member aya, ever kumpriengar aya, Sri Santhosh Josh Kulangara. Tourism, December 26 ഇനി അങ്ങോട്ട് അത് ബേപ്പൂരിലെ വാട്ടർ ഫെസ്റ്റ് എന്നറിയപ്പെടും. ഈ കൊല്ലം കൊണ്ട് തീരാൻ പോകുന്ന കാര്യമല്ല, ഇതാണ് തുടക്കമെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇനി അങ്ങോട്ട് എന്തായിരിക്കും ബേപ്പൂർ ഫെസ്റ്റിന്റെ ഭാവിയെന്ന്. ഞാൻ ഇവിടെ ഇരുന്ന് ഈ വേദിയിലിരുന്ന് മനസ്സിൽ കാണുകയായിരുന്നു ഒരു 10 വർഷം കഴിഞ്ഞുള്ള ബേപ്പൂരിനെ. അത് നിങ്ങളിൽ എത്ര പേർക്ക് കാണാൻ കഴിഞ്ഞെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടു ആ ബേപ്പൂരിനെ. ഭാഗ്യമുണ്ടെങ്കിൽ അന്നും നിങ്ങളോടൊപ്പം ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്ന, ലോകത്തെ ഏറ്റവും ഗംഭീരമായ ഉത്സവം നടക്കുന്ന ഒരു തീരം കാണാൻ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ടൂറിസ്റ്റുകൾ ഒഴുകിയെത്തുന്ന ഒരു ബേപ്പൂരിൽ ഞാൻ നിങ്ങളോടൊപ്പം പങ്കെടുത്തു. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഉത്സവങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ജർമ്മനിയിലെ മ്യൂണിക് എന്ന് പറയുന്ന നഗരത്തിൽ ഒരു ഫെസ്റ്റിവൽ ഉണ്ട്, ഒക്ടോബർ ഫെസ്റ്റ് എന്ന് പറയും. വലിയൊരു ആഘോഷമാണ്, ഏതാണ്ട് 1 മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷം. ഞാൻ അതിൽ പങ്കെടുക്കുമ്പോൾ ജനങ്ങൾ ഒഴുകുകയാണ്. 10,000 എല്ലാ നാടുകളിൽ നിന്നും എത്തി ആ തെരുവുകളിലൂടെ ഒഴുകുകയാണ്. അപ്പൊ അതിലൂടെ ക്യാമറയുമായി നടക്കുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇത്തരത്തിൽ കേരളത്തിൽ ടൂറിസ്റ്റുകൾ ഒഴുകുന്ന, സ്വദേശികൾ ആഘോഷമാക്കി മാറ്റുന്ന ഒരു ഉത്സവം എന്നുണ്ടാവും. അതിനിപ്പോ ഒരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. ബേപ്പൂരുകാർക്ക്, കോഴിക്കോടുകാർക്ക് ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അധികം താമസിയാതെ ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു. ടൂറിസം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്നാണ്, ഒന്ന് കാണണം, മിനിസ്റ്ററുമായിട്ടൊന്ന് സംസാരിക്കണം എന്നാണ് സൗകര്യപ്പെടുക. ഞാൻ പറഞ്ഞു മിനിസ്റ്ററുടെ സൗകര്യമുള്ള ഒരു ദിവസം തീർച്ചയായിട്ടും പങ്കെടുക്കാം. ഞാൻ ഒരു സാധാരണ കൂടിക്കാഴ്ച മാത്രം പ്രതീക്ഷിച്ചാണ് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ എന്നെ 1-2 പേര് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിളിച്ചു, ഇന്ന് ടൂറിസം മിനിസ്റ്ററുമായിട്ട് മീറ്റ് ചെയ്യുന്നുണ്ടല്ലേ. ഞാൻ പറഞ്ഞു ഇതെങ്ങനെ നിങ്ങൾ അറിഞ്ഞു? ഞാനിത് ആരോടും പറഞ്ഞിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ അത് വലിയ പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്, മുഹമ്മദ് റിയാസ് മിനിസ്റ്ററുമായി സന്തോഷ് ജോർജ് കുളങ്ങര കൂടി കാണും. അപ്പോഴേ ഞാൻ വിചാരിച്ചു ചേട്ടാ ഇത് വലിയൊരു സംഭവമാകാൻ പോവാണ്, വലിയൊരു പ്രശ്നമാകാൻ പോവാണ്. ഞാൻ കാര്യമായിട്ടൊന്നും ഒരുങ്ങിയിട്ടില്ല. തിരുവനന്തപുരത്ത് ചെന്നു, അദ്ദേഹം വന്നു. അദ്ദേഹം വന്നിരിക്കുന്നത് വെറുതെ ഒരു കൂടിക്കാഴ്ചയ്ക്കല്ല എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. കേരള ടൂറിസത്തിന്റെ ഇന്നത്തെ ഗതിയെ അടിപൊളി മാറ്റാനും പരിഷ്കരിക്കാനും ലോകരാജ്യങ്ങളിലൂടെ താങ്കൾ സഞ്ചരിച്ചിട്ട് താങ്കൾക്ക് എന്ത് പറയാനുണ്ടെന്ന് ചോദിക്കാൻ വിളിച്ചു വരുത്തിയതാണ്. അദ്ദേഹം ആദ്യം പറഞ്ഞതുപോലെ ഒരാമുഖമായിട്ടാണ് തുടങ്ങിയത്. ആ പരിപാടി കഴിഞ്ഞു, ധാരാളം പേര് സോഷ്യൽ മീഡിയയിലൂടെ ആ പരിപാടി കണ്ടു, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. പക്ഷെ അപ്പോഴും ഞാൻ വിചാരിച്ചു ഇത് ഒരു പുതിയ മന്ത്രി അധികാരത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ആവേശത്തിൽ ചെയ്ത ഒരു കാര്യം. ഇത് കേരളം ഒത്തിരി ഇങ്ങനെയുള്ള ആവേശങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണല്ലോ. ചിലപ്പോൾ ഇത് മിക്കവാറും വലിയ താമസിയാതെ ഇതോടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ
ദൈനംദിന തിരക്കുകളിലേക്കൊക്കെ പോകുമ്പോൾ അത് നിൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ നിന്നില്ല. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും കോൾ വന്നു, നമുക്ക് രണ്ടാമത്തെ മീറ്റിംഗ് എന്ന് നടത്താൻ പറ്റും. ഏതാണ്ട് ഒരു മാസത്തിനടുത്ത് രണ്ടാമത്തെ മീറ്റിംഗ് നടത്തി. ഈ മീറ്റിംഗ് വരുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് അദ്ദേഹം ഒരു നോട്ട്ബുക്കും പേനയുമായിട്ടാണ് വരുന്നത്. മസ്കറ്റ് ഹോട്ടലിൽ വെച്ചായിരുന്നു, ഞാനിപ്പോഴും ഓർക്കുന്നത്. എന്നിട്ട് ഈ പറയുന്ന ആശയങ്ങൾ അദ്ദേഹം എഴുതുകയാണ്. ഞാൻ പറഞ്ഞു, മിനിസ്റ്റർ അങ്ങനെ എഴുതണ്ട, ഒരു കാര്യം ചെയ്യും, ഞാൻ വേണമെങ്കിൽ എഴുതി തരാം, ഇതെല്ലാം കൂടെ ഒരു നോട്ടാക്കി തരാം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണ് നല്ലത്. ഈ ആശയങ്ങൾ ഓരോന്നും പറയുമ്പോൾ ഇത്തരത്തിലുള്ള കേരളത്തിലെ ഓരോ അത്ഭുത പ്രദേശങ്ങളും എങ്ങനെ നാളത്തെ ടൂറിസ്റ്റിന് വേണ്ടി നമുക്ക് മാറ്റാം എന്നൊരു ചർച്ചയായിരുന്നു. ഞാനങ്ങ് പറയുക അദ്ദേഹം കേൾക്കുകയും മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആശയങ്ങൾ കൂടി ഇതിലേക്ക് ഉൾച്ചേർക്കുകയായിരുന്നു. പക്ഷെ അന്ന് ഇത് ചർച്ച ചെയ്യുമ്പോൾ അതിലെ ഒരാശയത്തെ എടുത്ത് ഇത്ര ഗംഭീരമായി ആറു മാസത്തിനകം, ആ ചർച്ച കഴിഞ്ഞ് ആറു മാസത്തിനകം നടപ്പാക്കി ഇത്ര അഭൂതപൂർവമായ ഒരു വിജയമാക്കി മാറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. അത് സാധ്യമായതിന്റെ ഒരു കാരണം ഞാൻ ഹൃദയപൂർവ്വം പറയട്ടെ, അത് ഈ ബേപ്പൂരിലായതുകൊണ്ടാണ്. എന്റെ നാട്ടിൽ അല്ലെങ്കിൽ തെക്കൻ കേരളത്തിൽ ഇത്തരം ഒരു ജനപങ്കാളിത്തം ഉണ്ടാകും, ഇത്ര ഗംഭീരമായി ഇത് വിജയിപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. കോഴിക്കോടിന്റെ ഈ മണ്ണിൽ ഇത്തരം ഏത് പുതിയ കാര്യത്തെയും സ്വീകരിക്കും എന്നതുകൊണ്ടാണല്ലോ 2000 കൊല്ലം മുമ്പ് ഇവിടേക്ക് വിദേശികൾ വരികയും ഒരു സഹകരണത്തിന്റെ പാതയിലൂടെ ഇവിടുത്തെ സുഗന്ധവ്യഞ്ജനങ്ങളും വിവിധങ്ങളായ മറ്റമൂല്യ വസ്തുക്കളും കയറ്റി അയക്കുന്ന ഒരു തുറമുഖമായി ഈ ബേപ്പൂരിനെ മാറ്റിയെടുക്കുകയും ചെയ്തു. നമ്മുടെ സാഹോദര്യത്തെ തകർക്കുകയാണോ, അതിനെ ഊട്ടിയുറപ്പിക്കുകയാണോ ടൂറിസം ചെയ്തതെന്ന് തിരിച്ചറിയാനുള്ള ഒരു അവസരം കൂടിയാണിത്. നമ്മളുടെ മതപരമായ വേർതിരിവുകളെ മുഴുവൻ തകർത്തുകൊണ്ട്, നമ്മുടെ വർഗീയ ചിന്തകളെ എല്ലാം മാറ്റിവെച്ചുകൊണ്ട്, നമ്മൾ ഒന്നാണെന്നും ഒരു സമൂഹമാണെന്നും ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും നമ്മളുടെ രക്തം ഒന്നു തന്നെയാണെന്നും പ്രഖ്യാപിക്കുന്ന ഒരു മഹാമേളയാണിത്. ടൂറിസം വളരുന്ന നാടുകളിലൊക്കെ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ അന്യം നിന്നുപോയ കലാരൂപങ്ങളെ നവീകരിക്കുന്നതിന്, അവയെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന്, നമ്മുടെ നിന്നുപോയ ഭക്ഷ്യ വൈവിധ്യങ്ങളെ അവതരിപ്പിക്കുന്നതിന്, നമ്മുടെ ജീവിത ക്രമങ്ങളെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് ഒക്കെയുള്ള അവസരമാണ്. നമ്മളിങ്ങനെ അവതരിപ്പിക്കുന്നതിലൂടെ ലോകത്തിന്റെ നാനാ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്പത്ത് ഈ നാട്ടിലേക്ക് ഒഴുകിയെത്തുന്നതിനുള്ള അവസരമാണ്. ഈ ഒഴുകിയെത്തുന്ന സമ്പത്ത് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിലേക്ക് എത്താനുള്ള പദ്ധതിയാണ് യഥാർത്ഥ ടൂറിസം. അത്തരമൊരു ടൂറിസത്തിന്റെ തുടക്കമായി ഈ സംരംഭം മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ നാടിന്റെ നായകൻ തന്നെയാണ് കേരള ടൂറിസത്തെ നയിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ നിങ്ങള് ഭാഗ്യവാന്മാരാണ്. തീർച്ചയായും അതിനുള്ള എല്ലാ പിന്തുണയും പ്ലാനിംഗ് ബോർഡിൽ നിന്നുണ്ട്, ഒപ്പം എന്നെ പോലുള്ള സഞ്ചാരികളിൽ നിന്നുണ്ട്. ലോകം മുഴുവൻ ഈ വാർത്ത എത്തുക തന്നെ ചെയ്യും. വരും വർഷങ്ങളിൽ വമ്പൻ വിജയമായി, കൂടുതൽ കളർഫുള്ളായി, കേരളത്തിന്റെ മുഴുവൻ ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമായി, ഇന്ത്യയുടെ ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു കേന്ദ്രമായി, പിന്നീട് ലോകത്തിന്റെ നാനാഭാഗത്തുള്ള സഞ്ചാരികളെ അവരുടെ സെയിൽ ബോട്ടുകളിലും അവരുടെ പായ്ക്കപ്പലുകളിലും ഇവിടേക്ക് ആകർഷിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമായി ബേപ്പൂർ മാറട്ടെ. ബേപ്പൂരിന്റെ ഈ പ്രതാപം എക്കാലവും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നമസ്കാരം.